ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ നടന്നിട്ടില്ല. ഐസ് കണ്ടോ, നല്ല മഞ്ഞാണ് ഗൈസ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനും മാലും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് കാനഡയിലെ ഒരു കിഡിലൻ എക്സ്പീരിയൻസ് തന്നെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഇവിടെയുള്ളൊരു വലിയ ലേക്ക് ഫ്രോസൺ ആവുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോയും കൂടിയാണിത്. ഞങ്ങളവിടെ ചെന്നപ്പം ഞങ്ങൾക്ക് ഭയങ്കര അതിശയിപ്പിക്കുന്നൊരു കാഴ്ച തന്നെ ഞങ്ങളവിടെ കണ്ടു. 2 ടെൻ്റ് ഈ ലേക്കിൻ്റെ മുകളിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീക്ക് ഞങ്ങൾ വന്നപ്പം ഇവിടെ ഇത്രയും മഞ്ഞൊന്നുമില്ല. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് ഞങ്ങൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. നല്ല മഞ്ഞാണ് ഗൈസ്. ഇത്രയും മഞ്ഞ് നമ്മുടെ വീട്ടിലില്ലല്ലേ, വീടിൻ്റെ സൈഡിലില്ല. ഓ, വെള്ളം ഫ്രീസായിരിക്കുന്നു. എന്ത് ഭംഗിയാ. കുത്തി വേണമെങ്കിൽ നോക്കാം അല്ലേ. ഓ ഗോഡ്, ഇനി വാ കാണിച്ചു കൊടുക്കാം. ഇവിടെ കുറച്ച് കല്ലുണ്ട് കേട്ടോ, അതുകൊണ്ടാ. ഇത് നോക്കൂ. ഓ, വെള്ളം നല്ല തണുപ്പായിരിക്കും ഈ വെള്ളത്തിന്. എടുത്തെറിഞ്ഞാലോ? ഇതൊരു വലിയ ട്രെയിൽ, ഒരു പാത്താണ്. അപ്പം ഇതിൻ്റെ ചുറ്റും ഇത്രയും മഞ്ഞ് ലാസ്റ്റ് വീക്കൊന്നും ഞങ്ങൾ കണ്ടില്ല. ഇപ്രാവശ്യം ചെന്നപ്പോഴത്തേന് ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇത് ശരിക്കും കാണാൻ. മഞ്ഞ് ശരിക്കും പഞ്ഞിക്കെട്ട് പോലെ കുറേ നല്ല ഹാർഡർ ലെയറിലായിരുന്നു അതുണ്ടായിരുന്നത്. ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് നേരത്തെ ലൈറ്റൊക്കെ പോവും, സന്ധ്യയാവും. അത് കാരണം ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ രാത്രിയാവും. ഇത് കംപ്ലീറ്റ്ലി ഒരു ലേക്കാണ്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രൗണ്ടായിട്ടാണ് ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം അത്രയും നല്ല പോലെ മഞ്ഞ് വീണ് കിടക്കുമായിരുന്നു അവിടെ. അപ്പം ഞങ്ങൾക്ക് ലേക്കാന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു അതിലേക്ക് കയറിപ്പോവാനും നടക്കാനും ഒക്കെ. പക്ഷെ 2 ടെൻ്റ് അവിടെ ഉള്ളത് കാരണം ഞങ്ങൾക്ക് ഒരു ചെറിയ ധൈര്യം വന്നു. അതിൻ്റെ പുറത്താണ് ഞങ്ങളിതിൽ നടക്കാമെന്നുള്ള റിസ്ക് എടുത്തത് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും ഐസ് കണ്ടോ. ഞങ്ങൾ ഇതാ നടന്ന് ലേക്കിൻ്റെ നടുക്ക് എത്താൻ പോവുകയാണ്. കുറച്ച് നടക്കാം. ദേ അവിടെ അവർ ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. അത് കാരണമാണ് ഞങ്ങൾ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇതിൻ്റെ മണ്ടയിൽ കൊണ്ട് നടക്കുന്നത്. അല്ലേ എനിക്കൊരു പേടിയാണ് കേട്ടോ, ഇത് കാണാൻ കുഴിഞ്ഞു പൊട്ടിപ്പോവോ ഈശ്വരാ. ദേ അവരൊക്കെ എങ്ങനെ അതിനകത്ത് ടെൻ്റ് അടിച്ച്, ഒരാൾ ഒത്തിരി ദൂരത്താണ് ടെൻ്റ് അടിച്ചേക്കുന്നത്, ഒരാൾ ഇവിടുന്ന് തൊട്ടടുത്താണ്. അത് കാരണം നമുക്കൊരു ധൈര്യം. ഗൈസ്, ഞങ്ങൾ ഓൾമോസ്റ്റ് ലേക്കിൻ്റെ മിഡിൽ പോർഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ നടന്നിട്ടില്ല. ഒരു ലേക്കിൻ്റെ പൊക്കത്തൂടെ എനിക്ക് നടക്കാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. ഉയ്യോ, നീന്താൻ അറിയാത്ത ഞാൻ. ഞങ്ങൾക്ക് അവിടെ ടെൻറ്റിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ ടെൻറ്റിലെ ആൾക്കാരെ ഒന്നും കണ്ടില്ല. ഞങ്ങൾക്ക് എങ്ങനെയോ ഭാഗ്യത്തിന് 2ാമത്തെ ടെൻറ്റിൽ നിന്ന് ആളിങ്ങനെ ഇറങ്ങി വരുന്നത് നമ്മൾ കണ്ടു. അപ്പം തന്നെ അവരെന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോഴത്തേന് ഇവർ ഫിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐസ് ഡ്രില്ല് ചെയ്തേക്കുമായിരുന്നു. ഇവർ നേരത്തെ ഡ്രില്ല് ചെയ്ത് വെച്ചിട്ട് ഫിഷിന് വേണ്ടിയിട്ടുള്ള ഹുക്കിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു അവിടെ. അപ്പം ഞങ്ങൾ ഇവരോട് സംസാരിച്ചു. ഇവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്തത്. നമ്മളെ അതെല്ലാം കാണിച്ചു തന്നു. നല്ല ഒരു പെരുമാറ്റം തന്നെയായിരുന്നു അവരുടെ. അത് ഇവരിവിടെ ഏതാണ്ട് ഒരു ½ ആൻ അവറിന് മുന്നേ തന്നെ എത്തിയിരുന്നു. അപ്പം
നമ്മൾ ചോദിച്ചറിഞ്ഞപ്പോൾ മനസ്സിലാക്കിയത് ഇവർ ട്രൗട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഫിഷാണ് അവർ പിടിക്കാൻ നോക്കിയിരിക്കുന്നത്. അപ്പം മേ ബി ഇവരൊരു 2 hours കൂടി ഇവിടെ സ്റ്റേ ഉണ്ടാവും. അപ്പോൾ അതുവരെയും നമുക്ക് നിന്ന് ഫിഷ് പിടിക്കുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം ഭയങ്കര തണുപ്പായിരുന്നു. നമ്മളിത്രയും എക്സ്ട്രീം കോൾഡാന്നുള്ളത് നമുക്ക് അറിയത്തുമില്ലായിരുന്നു. നമ്മൾ അതിനുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് എടുത്തിട്ടില്ല. അത് കാരണം ഞങ്ങൾ തിരിച്ച് പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പിറ്റൊന്നും ഞാൻ നേരത്തെ കണ്ടിട്ടില്ല. ഭയങ്കര തണുപ്പ് കാരണം എനിക്ക് ലാസ്റ്റിൽ സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അത് നിങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ കാണും. അപ്പോൾ ഞങ്ങൾ ഭയങ്കര തണുപ്പ് കേട്ടോ. നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പം വായൊക്കെ എൻ്റെ മരവിച്ച്, കൈയൊക്കെ നല്ലപോലെ ഫ്രോസണായി, പറ്റുന്നില്ല നിൽക്കാൻ. നമുക്ക് എന്തായാലും അവർ ഫിഷ് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം കൊണ്ട് നിന്നായിരുന്നെങ്കിൽ നമുക്ക് മീനൊക്കെ എടുക്കുന്നത് കാണാൻ പറ്റിയേനെ. പക്ഷേ അത്ര നേരം നിൽക്കാനുള്ളൊരു ഇതില്ല ഗൈസ്. ഞങ്ങൾ രണ്ടിനെയും കൈയെല്ലാം മരച്ച് എന്തോ പോലെയായി. അപ്പോൾ അത് കാരണം അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ശരി, ടാറ്റാ.